ഹലോ ഗൈസ്, അപ്പം ഞാൻ തന്നിട്ടുള്ള പിസ്സ ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് ഇഫ്താറിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പം നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കൊരു 1/4 കപ്പ് ഒത്ത ചൂടുള്ള വെള്ളം വേണം. അപ്പം നമ്മളിങ്ങനെ വിരലിട്ടൊക്കെ 1 മിനിറ്റ് നമുക്കങ്ങനെ ആ ഒരു ഹീറ്റ് താങ്ങാൻ പറ്റണം. ആ ഒരു ഇതിലുള്ള വെള്ളം വേണം നമ്മൾ എടുക്കാനായിട്ട്. ഓവറായിട്ട് വെള്ളം ചൂടാവാനും പാടില്ല, അതേപോലെ പച്ചവെള്ളം എടുക്കാൻ പാടില്ല. ചൂടായാലും നമ്മുടെ വേസ്റ്റ് ഫുള്ളായിട്ട് അങ്ങ് പോയിപ്പോ അത് പൊങ്ങില്ല. പച്ചവെള്ളം എടുത്താലും അത് പൊങ്ങില്ല. അപ്പം ഒത്ത ചൂടുള്ള വെള്ളം വേണം എടുക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര ഇതിലേക്ക് നല്ലോണം ഡിസോൾവ് ആക്കി കൊടുക്കാം. പഞ്ചസാര നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടിയത് 2.5 ടീസ്പൂൺ ഈസ്റ്റ് ആണ്. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഡ്രൈ ഈസ്റ്റ് ഉള്ളെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഈസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു 10 മിനിറ്റ് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ഈസ്റ്റ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമ്മളൊരു 1/4 കപ്പാണ് എടുത്തത്. ഇപ്പം കണ്ടു, ഇത് ഫുള്ളായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ പൊന്തി വന്നാൽ അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റാം. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് മൈദ ചേർത്ത് എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് എടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇപ്പം നമ്മുടെ പൊന്തി വന്ന ഒരു ഈസ്റ്റിൻ്റെ മിക്സ്ചറിൽ അത് ഇതിലേക്ക് ചേർത്ത് എടുത്തിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കണം. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഈസ്റ്റ് മിക്സ്ചർ കൊണ്ട് തന്നെ നമുക്കിത് നല്ലോണം ഒരു ഡോ ആക്കി എടുക്കാൻ പാകത്തിന് വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് മതി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത് കുഴച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കൊരു 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നമുക്കിത് വീണ്ടും നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്റ്റിക്കി ആക്കി തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദ ഇട്ടിട്ട് അത് നല്ലോണം ഇതേപോലെ ഒരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊരു 2 മണിക്കൂർ റെസ്റ്റിന് വെക്കണം. അപ്പോൾ 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1 മണിക്കൂറെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഇതൊന്ന് റെസ്റ്റിന് വെക്കണം. ഇനി ഈ ഒരു ഡോൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ വെച്ചതിനെയും കാട്ടി ഡബിളായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 2 മണിക്കൂർ വെക്കുന്നതാണെങ്കിൽ ഇതിനെയും കാട്ടി ഡബിളായി വരും. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് എടുത്തിട്ട് ഇത് നമുക്ക് ഒരു മിനിറ്റും കൂടി ഒന്ന് കുഴച്ചെടുക്കണം.
നമുക്ക് ഇതിൽ നിന്ന് ഓരോ പീസസായി എടുത്തിട്ട് ഇതേപോലെ റൗണ്ടാക്കി കൊടുക്കാം. നമുക്കൊരു ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ എത്ര സൈസായാലും കുഴപ്പമില്ല. കുറച്ചൊരു വലിയ സൈസായിട്ട് നമ്മളിത് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഓരോന്നും ഓരോ ഷേപ്പിലാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു 15 മിനിറ്റും കൂടി റെസ്റ്റിന് വെക്കണം. അപ്പോൾ ഇത് നല്ലോണം പൊന്തി വരും. അപ്പോൾ നമുക്ക് ഇതൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെക്കാം. ആ ഒരു സമയത്തേക്ക് നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് എടുത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരമൂടി നമ്മുടെ സോയാ സോസിൻ്റെ ഒരു അരമൂടി സോയാ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം സോയാ സോസ് ഇതിലേക്ക് ചേർത്തെടുക്കാം. 1/2 ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ സോയാ സോസ് ചേർത്തതിന് ശേഷം ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റിന് വെക്കണം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രൈങ് പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് ഇത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ഒരു ഡോ ഇല്ലേ, അതൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇത് നല്ലോണം ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു പ്ലെയിൻ സർഫസിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു എല്ലാ ബോൾസും ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓരോ ബോൾസായി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് റൗണ്ടാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ് ആണ് നമ്മുടെ ഡോന് വേണ്ടിയത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ചേർത്തെടുക്കാം. അതിനെയൊക്കെ ഇപ്പോൾ ഇവിടെ കുറച്ച് ക്യാപ്സിക്കൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചുകൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ മോസറെല്ല ചീസ് ഒന്ന് ക്യൂബായി കട്ട് ചെയ്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചുകൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് രണ്ടും മാത്രമാണ് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ ടോപ്പിങ്സും എടുക്കാം. അപ്പോൾ ചീസ് കുറച്ച് അധികം തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ചിക്കനിൽ അത് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡ്സുമായിട്ട് ഒന്നിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതേമാതിരി അപ്പുറത്തുള്ള സൈഡ്സ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് നല്ലോണം ഒരു ബോളാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ 4 എണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ നേരത്തെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, അതേ സെയിം ഓയിലിൽ തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഓയിലിൽ ഫ്രൈ ചെയ്താലാണ് ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ. അപ്പോൾ ഈ ഓയിലിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഡോ എടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ബോൾസ് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പുറം നല്ലോണം ബ്രൗൺ കളറായി വരും, പക്ഷെ ഉള്ളു വേവില്ല. അതിനെ കൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പിസ്സ ബോൾസ് ആണ്. നിങ്ങളെല്ലാവരും ഈ ഒരു ഇഫ്താറിന് തയ്യാറാക്കി നോക്കാം. വളരെ പെട്ടെന്ന് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉള്ളിൽ നല്ല ചീസിയാണ്, അതേപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയുമാണ് ഇത് പുറത്തു നിന്ന്, അതേപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോ കാണുന്നത് വരെ ബായ്.